അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ കരുളായി പഞ്ചായത്തിലെ ഒരു മെമ്പറുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ഷറഫുദ്ദീനാണ്. അപ്പോൾ അദ്ദേഹം ഉണ്ടായതുകൊണ്ടാണ് നമുക്കിത് ഇതിൻ്റെ അർഹതയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് എന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഇന്നത്തെ ഒരു ഫുൾ ദിവസം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മുടെ കൂടെ പിന്നാലെ നടന്ന് നമുക്ക് ഓരോ വീടും കാണിച്ചു തരുന്നുണ്ട്. അത് ഷറഫുദ്ദീനാണ്. പിന്നെ ഒരു മുജീബ് കോയ, മൂത്തേടം പഞ്ചായത്തിലെ മുജീബ് കോയ, അദ്ദേഹം നമ്മുടെ അവരുടെ വിലമതിക്കാനാവാത്ത സേവനം നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇതിനോടൊപ്പം തന്നെ പറയാനുള്ളത് ഇവിടുത്തെ കോർഡിനേറ്ററായ ഫൈസൽ, അദ്ദേഹവും നമുക്കിതിന് വളരെയധികം സഹായം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയാൻ വേണ്ടി വന്നിട്ടുള്ള പ്രവർത്തനവരാണ്. അവർ നേരിട്ട് ഈ ദുരന്ത മേഖലയിൽ വന്ന് സന്ദർശിച്ച് ഏതാണ്ട് ഭൂരിഭാഗം അതിൻ്റെ തുകകൾ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ എങ്ങനെ നന്ദി പറയുന്നറിയില്ല. നന്ദി പറയുന്നില്ല, കാരണം ഒരു പ്രളയമുഖത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കേണ്ടത് ഓരോ ആളുകളെയും കടമയാണ്. എന്തായാലും ഈ അവസരത്തിലൊരു കൃതജ്ഞത അറിയിക്കുന്നത്. നമുക്കറിയാം മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് 9 വാർഡുകളിലായിട്ട് 310 വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അവർ ഒരാഴ്ച മുഴുവൻ സമ്പാദിച്ചത് ഒറ്റ രാത്രി കൊണ്ടുപോയി. ആ സ്ഥലത്തേക്കാണ് നിങ്ങളുടെ പ്രവർത്തകരും ഇവിടെ ഈ പ്രവർത്തകരൊക്കെ എത്തിയിട്ടുള്ളത്. അവരോടുള്ള കൃതജ്ഞത അറിയിക്കുന്നത്. ഒപ്പം ഇതുപോലെ തന്നെ നമ്മുടെ കരുളായി ഗ്രാമപഞ്ചായത്തിനകത്ത് ഇപ്പോൾ അർഹതപ്പെട്ട 9 വീടുകൾക്ക് ഈ സാമ്പത്തിക സഹായം ഇപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു നന്ദി ആ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ആ നന്ദി നിങ്ങളെ അറിയിക്കുകയാണ് ഒരിക്കൽ കൂടി. കാരണം എത്രയോ 15 വർഷം മുന്നേ പഠിച്ച ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിക്കൊണ്ട് ഇങ്ങനെ കൂടിച്ചേരുവാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ഒരു സഹായ മനോഭാവം ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞത് ചെറിയൊരു കാര്യമല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ട് ഗൾഫിൽ നിന്നടക്കം നിങ്ങളുടെ സഹപ്രവർത്തകർ എല്ലാവരും കൂടി സഹകരിച്ചിട്ടുണ്ട്. അതിലെ ചില പ്രതിനിധികൾ മാത്രമാണ് ഇവിടെ വന്നുകൊണ്ട് അത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ 2 പഞ്ചായത്തിനും വേണ്ടിയിട്ടും ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്കും ഇതിനെ സഹകരിച്ച മുഴുവൻ സുമനസ്സുകൾക്കും ഒറ്റവാക്കിൽ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.